ഹലോ, ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് എനിക്ക് അങ്ങനെ ഗിഫ്റ്റൊക്കെ വരുന്നത്, അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അധികം ടൈം എടുക്കണം, നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പാക്കേജിങ് എടുത്ത് പറയാണ്ടിരിക്കാൻ പോയാൽ നല്ല അടിപൊളി പാക്കേജിംഗ് ആണ് വന്നിട്ടുള്ളത്. കുറേ ബബിൾ റാപ്സും തെർമോക്കോളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സേഫ് ആയിട്ടാണ് എല്ലാം എത്തിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഇതേ ഒരു ക്യൂട്ടായിട്ടുള്ള മിനി ഫ്രെയിം ആണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, കാരണം ഞങ്ങളുടെ ഫേവറേറ്റ് ഫോട്ടോയും കൂടിയാണിത്. പിന്നെ അതേ കുറേ കുട്ടി കുട്ടി പോളറൈഡ്സ് ആണ്. ഞാൻ ഓൾറെഡി റൂമിൽ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ എനിക്ക് കുറച്ചും കൂടി അതിൽ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അടുത്തായിട്ട് ഈ ഓപ്പൺ ചെയ്യുന്നത് കുറച്ച് ചോക്ലേറ്റ്സ് ആണ്, അതായത് മോൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് ചോക്ലേറ്റ്സ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഫ്രെയിംസോ അല്ലെങ്കിൽ പോളറൈഡ്സ് ഒക്കെ ചെയ്യണമെങ്കിൽ എന്തായാലും ഇവരുടെ പേജ് ഞാനിവിടെ കൊടുത്തേക്കാം. നിങ്ങൾ എന്തായാലും മെസ്സേജ് ചെയ്യുക, ആ കുട്ടി അടിപൊളിയായിട്ട് ചെയ്തു തരും. ഇപ്പോഴാണെങ്കിൽ അവരുടെ പേജിൽ 36 പോളറൈഡ്സിന് വേറെ 99 റുപ്പീസിന് ഒരു ഓഫർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറിയും ഇവർക്ക് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല ഗിഫ്റ്റ് ഹാമ്പേഴ്സ്, കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ്, ഒരുപാട് ഐറ്റംസ് അവരുടെ പേജിലുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ചെക്കൗട്ട് ചെയ്തേക്കാം. ബൈ.